മന്ത്രി കെ രാജു മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഇറങ്ങി അവിടെ ചെന്നതിന് ശേഷം പിറ്റേ ദിവസം സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പായി പ്രതിനിധികൾ എത്തുമ്പോഴാണ് ചിലർക്ക് ഈ മൊബൈൽ ബന്ധങ്ങളും എല്ലാം വഴി ഇവിടുത്തെ പ്രളയത്തിൻ്റെ രൂക്ഷത മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പം മനസ്സിലായ ആ ഘട്ടത്തിൽ തന്നെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് തന്നെ തിരിച്ചു പോരുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് സംഘാടകരോട് എൻ്റെ അനുമതി ആവശ്യപ്പെട്ടു. അവർ ടിക്കറ്റ് ലഭിക്കുമോ എന്ന് നോക്കാം എന്നുള്ള നിലയിൽ അവർ പറഞ്ഞു. ടിക്കറ്റ് ഇതിനുള്ള ശ്രമം ആരംഭിച്ചു. ഡസൽ ഫോർട്ട് എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ അന്ന് പിന്നെ തുറന്ന് തിരുവനന്തപുരത്തേക്ക് വരാനുള്ള ടിക്കറ്റുകൾ ലഭിക്കുന്ന സ്ഥിതിയില്ല എന്ന് തീർത്തും മനസ്സിലായി. അതിനുശേഷം ഞാൻ തന്നെ മുൻകൈ എടുത്ത് അങ്ങനെയാണെങ്കിൽ മറ്റേതെങ്കിലും പിന്നെ എയറോഡ്രോമിൽ നിന്ന് അങ്ങനെ 185 കിലോമീറ്റർ അകലെയുള്ള ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ നിന്നാണ് ഞാൻ കയറി വന്നത്. അപ്പോൾ അത്രയും താമസം അതിനുണ്ടായി ടിക്കറ്റ് കിട്ടാനുള്ള താമസം. ടിക്കറ്റ് കിട്ടിയത് 19-ാം തീയതിയാണ്. അതിന് മുമ്പുള്ള ടിക്കറ്റ് അതിന് മുമ്പ് ഇങ്ങോട്ട് യാത്രാ വിമാനം ഇല്ല, ടിക്കറ്റും കിട്ടിയില്ല. പത്രപ്രതിനിധികളിൽ ചില പത്രപ്രതിനിധികൾ ദുബായിൽ നിന്നും മറ്റുമൊക്കെ വന്നിരുന്നു. അവർക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്. വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ശ്രമം നടത്തുന്നതെല്ലാം അവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ പാർട്ടി സെക്രട്ടറിയുടെ അറിയിപ്പ് വന്നു. ഇവിടെ രൂക്ഷമായ സാഹചര്യങ്ങൾ ആണ്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് അത് വെട്ടിക്കുറച്ചിട്ട് പോരണം എന്നുള്ള നിർദ്ദേശവും വന്നു. അതും കൂടെ കണക്കിലെടുത്താണ് ഏത് നിലയിലും പോരണം എന്നുള്ള നിലയിൽ ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. 19-ാം തീയതി ടിക്കറ്റ് കിട്ടി. 19-ാം തീയതി കിട്ടിയത് തന്നെ ഡൽഹിയിലേക്കാണ്. ഡൽഹിയിൽ വന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രളയമാണ് എന്ന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള സാഹചര്യം ഉണ്ട്. അത്തരം ഒരു സാഹചര്യം ഇങ്ങനെ ഉണ്ടാകും എന്നൊരു സാഹചര്യം ഉണ്ട് തരാമെന്നെങ്കിൽ ഞാൻ കോപത്തുമില്ലായിരുന്നു. ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ടും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടും MLA ആയിട്ടും 3-ാമത്തെ തവണയും ഒക്കെ നിൽക്കുന്ന ആളാണ്. ഒരു പൊതുജനങ്ങളുടെ ഒരു വിഷയം വന്നാൽ അല്ലെങ്കിൽ ഇതുപോലൊരു സംഭവം വന്നാൽ അവിടെ നിന്ന് ആ മുഖത്ത് നിന്ന് ഒളിച്ച് പോകുന്നയാളല്ല. ഇത് മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ചുള്ള ഒരു പരിപാടി. മഴ മൂലം ഉണ്ടാകുന്ന ഈ പ്രത്യാഘാതങ്ങൾ ഇത്രത്തോളം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യം. അങ്ങനെയാണ് പോകാനിടയായത്. അവിടെ ചെന്നപ്പോൾ ഈ രൂക്ഷത മനസ്സിലായ ആ അതേ സാഹചര്യത്തിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും ആ വലിയ പിന്നെ പ്രശ്നങ്ങൾ ദുരിത മേഖലയിലേക്ക് വിഷയങ്ങൾ പിന്നെ ഇവിടെ വന്നതിന് ശേഷം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ആ സമയത്ത് ഇല്ലായിരുന്നത് തെറ്റാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. അതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാറുണ്ട്. വന്നിറങ്ങിയപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പത്രലേഖകൻ ചേർന്ന് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താണ്? സെക്രട്ടറി അനുമതി നൽകിയില്ല, മുഖ്യമന്ത്രി അറിഞ്ഞില്ല, താങ്കൾ രാജിവെക്കുമോ എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് രാജിവെക്കുമോ, രാജി എന്നാണോ ചോദിച്ച ആളിനെ എനിക്കറിയാം. അതെ, ചോദിച്ച ആളിനെ എനിക്കറിയാം. ചോദിച്ച ആളിൻ്റെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ അതിന് വേണ്ട തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. തെറ്റിത് ആ സമയത്ത് ഇല്ലായിരുന്നു എന്നുള്ളത് തെറ്റാണ്. അത് വന്നതിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ മുൻകൂട്ടി ഇത്രത്തോളം പ്രളയം ഒരു വലിയ രൂക്ഷമായ നിലയിൽ വരും എന്നുള്ള അസസ്മെൻ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ബാക്കി അവിടെ നിന്ന് അറിഞ്ഞ് ഉടൻ തന്നെ തിരിച്ചു വരാനുള്ള എൻ്റെ ശ്രമമാണ്. ടിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഒരു 1.5 ദിവസത്തിന് മുമ്പൂടെ ഇവിടെ എത്തിയനായിരുന്നു. മന്ത്രി കെ രാജു മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പ്രളയ സമയത്തെ അദ്ദേഹത്തിന്റെ വിദേശയാത്ര വൻ വിവാദമായിരുന്നു. പ്രളയത്തിന്റെ തീവ്രത മനസ്സിലാക്കിയപ്പോൾ തന്നെ താൻ തിരികെ വരാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ദുരന്തമുഖത്ത് നിന്ന് താൻ ഒളിച്ചോടുന്ന വ്യക്തിയല്ല, അതോടൊപ്പം തന്നെ തന്റെ അഭാവം കൊണ്ട് ഉണ്ടായ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആലപ്പുഴ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച മുഖ്യമന്ത്രി ദുരിതമനുഭവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു. എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങളും നൽകിയ മുഖ്യമന്ത്രി ആർക്കും ഒരു ആശങ്കയും വേണ്ടെന്ന് അറിയിക്കുകയും സർക്കാരിന്റെ എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകുകയും ചെയ്തു. വീട്
അത് നമ്മൾ മുഴുവൻ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് കടന്നാൽ മതി. പിന്നെ തകർന്നു പോയ വീടാണെങ്കിൽ അത് വീണ്ടും കേട്ടോ, എല്ലാ സാമഗ്രികളും നശിച്ചു. സാമഗ്രികൾക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കും. ഒന്നുകൊണ്ട് നിങ്ങൾ ആശങ്കപ്പെട്ടു. ഇവിടുത്തെ പോലീസുകാരും രക്ഷപ്പെടുത്തിയവരെയൊക്കെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അത് പറ പ്രളയത്തിന്റെ തീവ്രത മനസ്സിലാക്കിയപ്പോൾ തന്നെ താൻ വിദേശയാത്ര റദ്ദാക്കി തിരികെ പോരാനുള്ള നടപടികൾ ആരംഭിച്ചുവെന്ന് മന്ത്രി കെ രാജു മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ദിനകർ ചേരുകയാണ്. ദിനകർ, മന്ത്രി കെ രാജു മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം ആദ്യം വിമാനത്താവളത്തിൽ തിരികെ എത്തിയപ്പോൾ പറഞ്ഞത് തന്റെ നടപടികൾ അദ്ദേഹത്തിന് ഒരു ഖേദവുമില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ഏത് തരത്തിലാണ് അദ്ദേഹം തന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു വീഴ്ചയെ ഏത് തരത്തിലാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്? വിശദാംശങ്ങൾ. ക്രിസ്റ്റി, പ്രളയം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിരുന്നില്ല. ജർമ്മനിയിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ്, അല്ലെങ്കിൽ എത്തിയതിനു ശേഷം തൊട്ടടുത്ത ദിവസമാണ് പ്രളയക്കെടുതി രൂക്ഷമായത്. ആ പശ്ചാത്തലത്തിൽ തന്നെ തിരികെ എത്താൻ പാർട്ടി സെക്രട്ടറിയും അതോടൊപ്പം തന്നെ സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മടങ്ങാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും കൃത്യസമയത്ത് ടിക്കറ്റ്, വിമാന ടിക്കറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിലാണ് കൂടുതൽ രൂക്ഷത, പ്രളയക്കെടുതി കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതും. അപ്പോൾ തന്നെ തിരികെ എത്താനുള്ള പരമാവധി ശ്രമം താൻ നടത്തിയെങ്കിലും ടിക്കറ്റ് 19-ാം തീയതിയാണ് ടിക്കറ്റ് ലഭിച്ചത്. അതിനടിസ്ഥാനത്തിൽ 19-ന് ടിക്കറ്റ് കിട്ടുകയും താൻ മടങ്ങിയെത്തുകയും ചെയ്തു. ദുരന്ത മുഖത്തു നിന്നും ഓടിയൊളിക്കുന്ന ആളല്ല താൻ. ഇത്തരത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, പ്രതിസന്ധികൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയൊക്കെ കൃത്യമായി ഇടപെടാറുണ്ട്, ഇടപെട്ടുകൊണ്ട് ഇടപെടാറുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും അനുമതി വാങ്ങിയായിരുന്നു പോയത്. എന്നാൽ പോകുന്ന സമയത്ത് ഇവിടെ പ്രളയം പിടിയുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മഴ കനത്തിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയത്. എന്നാൽ ഇത് താൻ ഇതിന്റെ രൂക്ഷത മനസ്സിലാക്കുന്നു, അതിൽ തനിക്ക് ഖേദമുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. കോട്ടയത്തിന്റെ ചുമതലയുള്ള മന്ത്രിയാണ് വനം വകുപ്പ് മന്ത്രി കെ രാജു. കോട്ടയം മേഖലയിലൊക്കെ വലിയ പ്രളയക്കെടുതി ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ അദ്ദേഹം വിദേശത്ത് പോയത് സംബന്ധിച്ച് വലിയ വിവാദം ഉയർന്നു വരികയും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെ പാർട്ടി തിരികെ വിളിച്ചു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി അടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും സംസ്ഥാന സെക്രട്ടറി, സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മന്ത്രി ഇപ്പോൾ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. ദിനകർ, അതേസമയം കോട്ടയത്തിന്റെ മേൽനോട്ടം വഹിക്കേണ്ടിയിരുന്ന മന്ത്രിയുടെ ഒരു അഭാവം തീർച്ചയായിട്ടും ഒരു വിവാദം തന്നെ, അല്ലെങ്കിൽ ചർച്ചകൾക്കുള്ള സാധ്യതകൾ ഒരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങളോട് തന്റെ അഭാവത്തിൽ വന്ന പ്രശ്നങ്ങളിൽ ഇത്തരത്തിൽ ഖേദം പ്രകടിപ്പിച്ച് മന്ത്രി കെ രാജു മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ ഇനി അദ്ദേഹത്തിനെതിരെ ഉണ്ടായേക്കാമായിരുന്ന അച്ചടക്ക നടപടികൾ ഇനി ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഖേദം തന്നെ പരിഹാരമായി എന്നാണോ മനസ്സിലാക്കേണ്ടത്? മന്ത്രി കെ രാജു ഖേദപ്രകടനം നടത്തിയ പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ ഉണ്ടായേക്കില്ല. എന്നിരുന്നാൽ പോലും ഈ വിഷയം ഈ മാസം 28-ാം തീയതി ചേരുന്ന സിപിഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ചർച്ച ചെയ്യും എന്നാണ് സംസ്ഥാന നേതൃത്വം അറിയിക്കുന്നത്. സിപിഐയുടെ ഉന്നത നേതൃത്വത്തിൽ തന്നെ കെ രാജുവിന്റെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടുത്ത ആമർഷം ഉടലെടുത്തിരുന്നു. കെ രാജുവിന്റെ നിലപാടുകൾ ശരിയായിരുന്നില്ല എന്ന നിലപാടാണ് ഉന്നത നേതൃത്വം സ്വീകരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിയും ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. കെ രാജു നിലപാട് കാരണം അദ്ദേഹം പാർട്ടി സെക്രട്ടറി അനുമതി ചോദിച്ച ശേഷമാണ് പോകുന്നതെങ്കിൽ പോലും തിരികെ എത്തിയപ്പോൾ തന്റെ യാത്രയെ കെ രാജു ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. അത് അദ്ദേഹം മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മാധ്യമ പ്രവർത്തകർ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടപ്പോൾ, ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ, ഇക്കാര്യത്തിൽ ചർച്ചയുണ്ടാകും, അതിനുശേഷം ഇക്കാര്യത്തിൽ നിലപാട് പാർട്ടി സ്വീകരിക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രാജു ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അത് ഇനി പാർട്ടി ഏത് തലത്തിൽ എടുക്കും എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുകയില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിനെതിരെയുള്ള നടപടിയിൽ നിന്നും, അല്ലെങ്കിൽ നടപടിയിലേക്ക് കടക്കുന്നതിൽ നിന്നും ഒരു പക്ഷേ ഈ ഖേദപ്രകടനം ഒഴിവായേക്കാം, ഖേദപ്രകടനത്തിലൂടെ നടപടികൾ ഒഴിവായേക്കാം.
കോട്ടയത്തിന്റെ മേൽനോട്ടം വഹിക്കേണ്ടിയിരുന്ന മന്ത്രി കെ രാജു പ്രളയക്കെടുതിയുടെ സമയത്ത് വിദേശയാത്രയ്ക്ക് പോയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ തന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയിൽ ഖേദം പ്രകടിപ്പിച്ച മന്ത്രി മാധ്യമങ്ങളെ കണ്ടു. വിശദാംശങ്ങൾ നൽകിയത് ദിനകരനാണ്.